എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിൽ തന്നെയാണ് കൺസ്ട്രക്ഷൻ്റെ എല്ലാ മേഖലയിലും പോയിക്കൊണ്ടിരുന്നത്. നല്ല രീതിയിൽ അവർ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന എല്ലാ മെറ്റീരിയലും നല്ല രീതിയിൽ ഉപയോഗിച്ചേക്കുന്ന ക്വാളിറ്റി മെറ്റീരിയലേ അവർ ഉപയോഗിക്കത്തുള്ളൂ. അവരത് ഒരു കോംപ്രമൈസും ചെയ്ത് ഞങ്ങൾ കണ്ടിട്ടില്ല. പല കാര്യങ്ങൾ ഡിസിഷൻ ഒന്നിച്ചാണ് ഞങ്ങൾ എടുത്തിരുന്നത്. എല്ലാം കൊണ്ടും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അവർ കാരണം അവരുടെ ഹാർഡ് വർക്കും അവരുടെ ഡെഡിക്കേഷൻ കാരണമാണ് നമുക്ക് ഇത്ര നല്ല വീട് പണം കിട്ടിയത്. പിന്നെ അങ്ങനെ ഒരു നല്ലൊരു വളർന്നു വരുന്ന ഒരു ഇത്ര യങ്ങായിട്ടുള്ള ഒരു കോൺട്രാക്ടർ നല്ല ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ എല്ലാവരുടെയും ഭവനം നിർമ്മിച്ച് കൊടുക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞങ്ങൾക്ക് ഇത്ര നല്ല ഭവനം തന്നതിൽ അവരുടെ വലിയ താങ്ക്സ്.